രായപ്പാ എന്താ? അയ്യോ തോമാച്ചാ ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തനും വരില്ല. ராஜா செய்யறதா சொல்வா, சொல்றது மட்டும்தான் செய். തുടിപാറും ചുവടുകളിൽ നായകനായി നീ കാലത്തിനു മീതെ ഉയരും സൗന്ദര്യമേ പടവാളിൻ നുറയിൽ തന്നെ ആകുമ്പോൾ നന്ദഗോപാൽമാരാർക്ക് വിലയിടാൻ അങ്ങ് തലസ്ഥാനത്ത് ദില്ലിയിലും ഒരുപാട് ക്ലാപ്പന്മാർ ശ്രമിച്ചു നോക്കിയതാ. നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസുണ്ടല്ലോ കമ്മട്ടം, അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കും. മക്കളെ ഏതായാലും ചങ്ക് പുളപ്പ സാധനം തന്നെ. അതും വാങ്ങി വീട്ടിൽ പോയി കഞ്ഞിയും കുടിച്ചുറങ്ങണത് ശീലില്ലാത്തൊരു കാര്യം. ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തനും വരില്ല. പറയും പോലെ അല്ല തുടങ്ങണ്ടേ? ഇരുട്ടത് ആള് മാറി പോകണ്ട, ശരിക്കും നോക്കി വെച്ചു. ഞാനാ വേലായത്, ഞാനാ കഥനക്കാരന്റെ അടുത്താണ്. സമയമാകുമ്പോ എല്ലാരും കൂടെ അങ്ങോട്ട് വന്നാ മതി. ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.